നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. നിരന്തര ഉപയോഗം മൂലം കാലക്രമേണ ഫ്രീസർ ഡോറിൻ്റെ ലോക്ക് ഇതുപോലെ നിങ്ങൾക്ക് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ഉടനടി മാറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീസറിൻ്റെ ഡോർ എപ്പോഴും തുറന്നിരിക്കുകയും കറണ്ടിൻ്റെ ഉപയോഗം കൂടുതലാവുകയും ചെയ്യും. ടെക്നീഷ്യൻ വിളിക്കാതെ തന്നെ നിങ്ങളുടെ വീട്ടിലെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിലെ ഫ്രീസറിൻ്റെ ഡോർ എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കാണിക്കുന്ന ഗോദ്രേജിൻ്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഡോറും ബോട്ടിൽ ട്രേയും മാറ്റുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ സ്പെയർ പാർട്സ് വിൽക്കുന്ന കടയിൽ പോയി നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതുപോലുള്ള ആക്സസറീസ് ലഭ്യമാകുന്നതാണ്. ഇതിൽ ഫ്രീസർ ഡോറിൻ്റെ വില 250 രൂപയും ബോട്ടിൽ ട്രേയുടെ വില 180 രൂപയുമാണ്. മോഡൽ നമ്പർ കണ്ടുപിടിക്കാൻ നിങ്ങളുടെ ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും ഇതുപോലെ ഒരു സ്റ്റിക്കർ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇനി അതില്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിലെ ക്യാമറ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ലെൻസ് വഴി ഈ മോഡൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മൾ പുതിയതായി വാങ്ങിയ ഫ്രീസർ ഡോർ. ഇതിൻ്റെ സൈഡിൽ 2 ചെറിയ കുറ്റി പോലെ കാണാം. ഇതിൽ ഒരെണ്ണം നീളം കൂടുതലും മറ്റൊരെണ്ണം നീളം കുറവുമാണ്. ഫ്രീസറിൽ മുകളിലും താഴെയുമായി ഇതിന് അനുയോജ്യമായ തുള ഉണ്ടായിരിക്കും. ഇതിൽ നീളം കൂടിയത് മുകളിലും നീളം കുറഞ്ഞത് താഴെയുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി നിങ്ങൾ പഴയ ഡോർ ഊരിയെടുക്കാൻ വേണ്ടി ആദ്യം താഴെയുള്ള ഈ ജോയിൻറ്റിൽ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് പതുക്കെ മുകളിലേക്ക് ഉയർത്തുക. അതേസമയം തന്നെ ഫ്രണ്ടിലേക്ക് വലിക്കുകയും വേണം. വലിയ ബലപ്രയോഗം നടത്തിയാൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായി ചെയ്യുക. ഇത് വളരെ ഈസിയായി പുറത്തേക്ക് വരുന്ന കാണാം. ഇനി പുതിയത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വലിപ്പം കൂടിയ കുറ്റി ആദ്യം മുകളിലേക്ക് കയറ്റുക. പിന്നീട് സ്ക്രൂ ഡ്രൈവർ വെച്ച് താഴെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കി ആ കുഴിയിലേക്ക് പതുക്കെ നീക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ പുതിയ ബോട്ടിൽ ട്രേ. പഴയത് നോക്കിയാൽ അറിയാം, അവിടെ ഗ്ലൂ ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. പഴയ ബോട്ടിൽ ട്രേ പുറത്തെടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് തള്ളിപ്പിടിച്ച് മുകളിലേക്ക് വലിക്കുക. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തേക്ക് വരുന്നതാണ്. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു നമ്മളുടെ ഫോട്ടോ ഫ്രെയിമിൻ്റെ എല്ലാം ബാക്കിലുള്ള ഹുക്ക് പോലെയാണ്. ഇനി ഈ ഹുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിലുള്ള ഒരു ചെറിയ ബട്ടൺ, ഈ ബട്ടണിൽ ഇറക്കി വയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ടൈറ്റായിട്ടിരിക്കുന്നതാണ്.